നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ നോക്കിംഗ് സൗണ്ട് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മുടെ വാഹനം ഒരു നല്ല സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റം കയറുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലോഡ് വെച്ച് കയറുന്ന സമയത്ത് എൻജിൻ ഒരു കിലി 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 എന്ന് പറഞ്ഞൊരു നോക്കിംഗ് സൗണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സൗണ്ട് ഞാനിപ്പോൾ എല്ലാവർക്കും കേൾപ്പിച്ച് തരാം. യെസ്, ഇങ്ങനൊരു സൗണ്ട് എന്തുകൊണ്ടാണ് നമ്മുടെ വാഹനത്തിൽ കേൾക്കുന്നത്? ഇങ്ങനൊരു ചോദ്യം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അജേഷ് എൻ എന്നാണ് സബ്സ്ക്രൈബറുടെ പേര്. ബ്രോ, എൻജിൻ നോക്കിങ് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സും ഒരു വീഡിയോ ചെയ്യാമോ? ഷോർട്ട് വീഡിയോ മതി. കുറച്ച് തവണയായി ചോദിക്കുന്നു. സോറി, കാരണം ഒരുപാട് പേരുടെ കമൻസിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയിപ്പോയത്. വാഹനത്തിൻ്റെ എൻജിൻ നോക്കിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനത്തിനകത്ത് കുറച്ചെങ്കിലും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉള്ള ആൾക്ക് മനസ്സിലാവും. വാഹനത്തിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനത്തിൽ പെട്രോൾ വാഹനമാണെങ്കിൽ നമ്മുടെ വാഹനത്തിൽ പിസ്റ്റനകത്ത് താഴോട്ട് പോകുന്ന സമയത്ത് എയർ ഇൻടേക്ക് സംഭവിക്കുന്നുണ്ട്. അതായത് TDC, ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് BDCയിലോട്ട്, ബോട്ടം ഡെഡ് സെൻറ്ററിലോട്ട് പിസ്റ്റൺ താഴോട്ട് ട്രാവൽ നടത്തുന്ന സമയത്ത് സക്ഷൻ സ്ട്രോക്കിൽ വാഹനത്തിൻ്റെ എയർ, അതായത് പുറത്തുനിന്നുള്ള എയർ എഞ്ചിനിലോട്ട് കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വാഹനത്തിൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ടർ ഫ്യൂവൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഫ്യൂവൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിസ്റ്റൺ താഴെ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് മേളിലോട്ട് പോകുന്ന സ്ട്രോക്കിനെയാണ് കംപ്രഷൻ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അത് BDCയിൽ നിന്ന് TDCയിലോട്ട് പോകുന്ന ആ ഒരു ട്രാവലിനെയാണ് നമ്മൾ ഒരു കംപ്രഷൻ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കംപ്രഷൻ സ്ട്രോക്കിനകത്ത് കംപ്രസ് ചെയ്യുന്ന സമയത്ത്, അതായത് എയറിനെയും ഫ്യൂവലിനെയും കൂടെ കംപ്രസ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് സ്റ്റേജിൽ, അതായത് ഏറ്റവും ടോപ്പിൽ ചെല്ലുന്ന സമയത്താണ് സ്പാർക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു സ്പാർക്ക് കൊടുക്കുമ്പോഴാണ് വാഹനത്തിനകത്ത് ഫ്യൂവൽ എക്സ്പ്ലോഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബേണിങ് നടക്കുന്നത്. ഇങ്ങനെ ബേണിങ്ങിൻ്റെ പവർ കൊണ്ട്, അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയുടെ ഒരു പവർ കൊണ്ടാണ് നമ്മുടെ പിസ്റ്റൺ താഴെ പോകുന്നത്. ഇങ്ങനെയാണ് ഒരു എഞ്ചിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേളിൽ ചെല്ലുന്ന സമയത്ത് ഹീറ്റ് കൂടും, നോർമലായിട്ട് ഹീറ്റ് ഉണ്ടാകും. അങ്ങനെ ഒരു ഹീറ്റ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം സ്പാർക്ക് കൊടുക്കുമ്പോഴാണ് കത്തുന്നത്. എന്നാൽ സ്പാർക്ക് കൊടുക്കാതെ ഓട്ടോമാറ്റിക്കായിട്ട് ബേൺ ആകുന്നൊരു സിറ്റുവേഷൻ, അതായത് വാഹനത്തിൻ്റെ എഞ്ചിനകത്ത് ഓവറായിട്ട് ഹീറ്റ് ആകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ബേൺ ചെയ്യുന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ ഒരു നോക്കിംഗ് സൗണ്ട് കയറി വരുന്നത്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് ബേൺ ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ സ്പാർക്കും കൂടെ കൊടുത്ത് ബേൺ ചെയ്യുന്ന സമയത്താണ് അവിടെ ഒരു പൊട്ടിത്തെറി മാത്രമല്ല, അതിലും വലിയൊരു എക്സ്പ്ലോഷൻ സംഭവിക്കുമ്പോഴാണ് നമ്മുടെ പുറത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ പുറത്ത് നമുക്കിത് കേൾക്കാൻ സാധിക്കുന്നത്. ഇത് വരാൻ സാധ്യത കൂടുതലെന്ന് പറഞ്ഞാൽ ഹീറ്റ് കൂടുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ വാഹനത്തിനകത്ത് പെട്രോളിൻ്റെ എയറിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ, അതായത് എയർ കൂടുതലുണ്ട് ഫ്യൂവൽ കുറവാണ്, അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഇനി പെട്രോൾ കൂടുതലുണ്ട് എയർ കുറവാണ്, ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യം വരുമ്പോഴാണ് നോക്കിംഗ് ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡേൺ വെഹിക്കിൾസിലെല്ലാം നോക്ക് സെൻസർ എന്ന് പറയുന്നൊരു സെൻസർ അവൈലബിൾ ആണ്. ആ നോക്ക് സെൻസർ ഉള്ളതുകൊണ്ട് കഴിവതും അത് സെൻസ് ചെയ്ത് ഏതാണ് കൂടുതൽ, ഇപ്പോൾ ഫ്യൂവൽ കൂടുതലാണോ എയർ കൂടുതലാണോ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി O2 സെൻസർ എന്ന് പറഞ്ഞൊരു സെൻസറുണ്ട്. ആ സെൻസർ വഴി വെച്ച് തന്നെ കൺട്രോൾ, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. ആ ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് വാഹനത്തിന് നമ്മുടെ ഫ്യൂവലിനെ കൺട്രോൾ ചെയ്യാനും എയറിനെ കൺട്രോൾ ചെയ്യാനും ഒക്കെ സാധിക്കും. ഇപ്പം വരുന്ന പുതിയ മോഡൽ വാഹനങ്ങൾക്കെല്ലാം EGRും വരുന്നുണ്ട്. പണ്ട് ഡീസൽ മോഡൽ വാഹനങ്ങൾക്കായിരുന്നു, കാരണം നോക്കിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീസലിലായിരുന്നു. എന്നാൽ പെട്രോൾ ഇല്ലെന്നല്ല, പക്ഷേ ഇപ്പോൾ പെട്രോൾ വാഹനങ്ങളിൽ പോലും EGR വരുന്നുണ്ട്, എക്സോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ. ഈ ഒരു റീസർക്കുലേഷൻ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വാഹനത്തിൻ്റെ കത്തിപ്പോകുന്ന ഗ്യാസ്, ഈ കത്തിപ്പോകുന്ന ഗ്യാസിനകത്ത് എയറിൻ്റെ അംശം ഒട്ടും കാണത്തില്ല. ഈ ഒരു ഗ്യാസ് നേരെ ഇൻലെറ്റ് മാനിഫോൾഡിലോട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എയർ ഫ്യൂൽ മിക്സ്ചർ റിച്ച് ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ലീൻ ആക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതുപോലൊരു ബേൺഡ് ഗ്യാസ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും എയറിനെ തണുപ്പിക്കാൻ, അല്ലെങ്കിൽ അവിടെ ഒരു ഹീറ്റ് ഉണ്ടാകുന്ന ഒരു പ്രോസസ്സിനെ കുറയ്ക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് EGRൻ്റെ ഒരു മെയിൻ വർക്കിങ്ങും നടക്കുന്നത്. അപ്പം ഈ ഒരു ഫംഗ്ഷൻ കൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ പുതിയ മോഡൽ വാഹനങ്ങൾക്കൊക്കെ നോക്കിങ് ഒട്ടും തന്നെ കാണാൻ സാധിക്കത്തില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ഒരു വാഹനം ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് ആകുന്ന വാഹനത്തിൻ്റെ നോക്കിംഗ് സൗണ്ട് കൂടുതലായിരിക്കും. അത് ഞാൻ ഈ പറഞ്ഞ സെയിം ഇഷ്യൂ കൊണ്ട് തന്നെയാണ് ആ നോക്കിംഗ് ഉണ്ടാകുന്നത്. അപ്പം നോക്കിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വാഹനങ്ങൾക്ക് ഒട്ടും അറിയാൻ സാധിക്കത്തില്ല. പഴയ കാർബറേറ്റർ മോഡൽ വാഹനങ്ങൾക്കെല്ലാം ഒരുപാട് പേര് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം അഡ്വാൻസ്ഡ് ആയിട്ട് ഫയറിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരുന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നോക്കിംഗ് വരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ കാലത്തെ വാഹനങ്ങൾക്ക് ഒന്നും തന്നെ നിങ്ങൾക്ക് നോക്കിംഗ് കേൾക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും.